ഹായ് ഓൾ. ഈ ഒരു സെഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഹൗ എ ആർ സി ലോ പാസ് ഫിൽറ്റർ വിൽ റെസ്പോണ്ട് ടു പൾസ് ഇൻപുട്ട്. അന്നേരം നമ്മൾ ലാസ്റ്റ് ക്ലാസ്സിൽ നമ്മൾ ഒരു ലോ ഹൈ പാസ് ഫിൽറ്റർ എങ്ങനെ ഒരു പൾസ് ഇൻപുട്ടിനെ റെസ്പോണ്ട് ചെയ്യുന്നു എന്നുള്ള കാര്യം പഠിച്ചു. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഒരു ലോ പാസ് ഫിൽറ്ററിന് പൾസ് ഇൻപുട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഹൗ ഇറ്റ് വിൽ ബിഹേവ്സ് എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, സോ അതിന് വേണ്ടിയിട്ട് ആദ്യം നമുക്ക് ലോ പാസ് ഫിൽറ്ററിൻ്റെ സർക്യൂട്ട് ഡയഗ്രാം വരയ്ക്കാം. അതിന് ലോ പാസ് ഫിൽറ്ററിൻ്റെ സർക്യൂട്ട് ഡയഗ്രാം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? ഒരു റെസിസ്റ്റർ പിന്നെ എന്താണ്? ഒരു കപ്പാസിറ്റർ. ദിസ് ഇസ് ദി സർക്യൂട്ട് ഡയഗ്രാം ഓഫ് എ ലോ പാസ് ഫിൽറ്റർ. ഒരു റെസിസ്റ്റർ, ഒരു കപ്പാസിറ്റർ. വി ആർ പ്രൊവൈഡിങ് വി ഐ ഹിയർ ആൻഡ് കറണ്ട് ത്രൂ ദ സർക്യൂട്ട് ഈസ് ഐ. ഇവിടെ നിന്ന് നമ്മൾ ഔട്ട്പുട്ട് എടുക്കുന്നു. ഔട്ട്പുട്ട് വോൾട്ടേജ് വി ഒ. ഓക്കെ, ദിസ് ഇസ് ദി സർക്യൂട്ട് ഡയഗ്രാം ഓഫ് എ ലോ പാസ് ഫിൽറ്റർ. ഇനി നമ്മൾ ഇതിന് എന്ത് കൊടുക്കുകയാണ്? ഒരു പൾസ് ഇൻപുട്ട് കൊടുക്കുകയാണ്. അന്നേരം നമ്മൾ ലാസ്റ്റ് ക്ലാസ്സിൽ പൾസ് ഇൻപുട്ട് എന്താണെന്ന് ഡിസ്കസ് ചെയ്തു അല്ലേ. പൾസ് ഇൻപുട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നിന്നാണ് ഉണ്ടാക്കുന്നത്. രണ്ട് യൂണിറ്റ് സ്റ്റെപ്പ് സിഗ്നലിൽ നിന്നാണ് നമ്മൾ എന്ത് ഡെവലപ്പ് ചെയ്യുന്നത്? പൾസ് സിഗ്നൽ ഡെവലപ്പ് ചെയ്യുന്നത്. പൾസ് സിഗ്നൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രീതിയിലിരിക്കുന്ന ഒരു സിഗ്നലായിരിക്കും പൾസ് ഇൻപുട്ട് എന്ന് പറയുന്നത്. പൾസ് ഇൻപുട്ടിൻ്റെ വാല്യൂ ഇതാണ് നമ്മുടെ ഇൻപുട്ട് വോൾട്ടേജ്. ഇതിൻ്റെ ആംപ്ലിറ്റ്യൂഡ് വാല്യൂ എന്ന് പറയുന്നത് വി ആയിട്ട് എടുക്കാം. അതേപോലെ പൾസ് വിഡ്ത്ത് എന്ന് പറയുന്നത് നമുക്ക് ടി പി ആയിട്ട് എടുക്കാം. പൾസ് വിഡ്ത്ത് എന്ന് പറയുന്നത് ടി പി ആയിട്ട് എടുക്കാം. എന്ന് വെച്ചാൽ ഇവിടുത്തെ വാല്യൂ എന്ന് പറയുന്നത് ടി പി ആണെന്ന് എടുക്കാം. അന്നേരം നമ്മൾ ഈ പൾസ് സിഗ്നൽ നമ്മൾ ഡിഫൈൻ ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസം നമ്മൾ പൾസ് സിഗ്നൽ ഡിഫൈൻ ചെയ്തിരുന്നു. പൾസ് സിഗ്നൽ എന്ന് പറയുന്ന വി ഇൻപുട്ട് എന്ന് പറയുന്നത് നമ്മൾ ഡിസൈൻ ചെയ്തിരുന്നു. വി ഇൻപുട്ട് ഈസ് ഈക്വൽ ടു വി ഫോർ സീറോ ലെസ് ദാൻ ടി ലെസ് ദാൻ ടി പി ആൻഡ് സീറോ അതർവൈസ്. ഇതാണ് നമ്മുടെ പൾസ് ഇൻപുട്ട് അല്ലേ. ഈ ഒരു പൾസ് ഇൻപുട്ട് നമ്മൾ ആർ സി ലോ പാസ് സർക്യൂട്ടിന് കൊടുത്തു കഴിഞ്ഞാൽ അതെങ്ങനെ ബിഹേവ് ചെയ്യുന്നു എന്നാണ് നമ്മൾ നോക്കുന്നത്. അന്നേരം ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ദാ സീറോ തൊട്ട് ടി പി വരെയുള്ള സമയം എന്ന് വെച്ചാൽ ടി പിക്ക് ലെസ് സീറോയ്ക്കും ടി പിയുടെയും ഇടയിലുള്ള സമയം ഈ പൾസ് സിഗ്നൽ എന്തുപോലെ തന്നെ ആക്ട് ചെയ്യും എന്ന് വെച്ചാൽ, ഈ സീറോയ്ക്കും ഇവിടെ സീറോ എന്നിടാം, ഇവിടെ സീറോ എന്നിടാം. അന്നേരം ഈ സീറോയ്ക്കും ടി പിക്കും ഇടയിലുള്ള ഈ ഒരു സമയത്ത് ഈ പൾസ് സിഗ്നൽ എന്തുപോലെ ആക്ട് ചെയ്യും? യൂണിറ്റ് സ്റ്റെപ്പ് സിഗ്നൽ പോലെ ആക്ട് ചെയ്യും. അന്നേരം യൂണിറ്റ് സ്റ്റെപ്പ് സിഗ്നല് നമ്മളൊരു ലോ പാസ് ഫിൽറ്ററിന് ഇൻപുട്ടായിട്ട് കൊടുക്കുന്ന സമയത്ത് നമുക്ക് അതിൻ്റെ റെസ്പോൺസും കാര്യങ്ങളും എല്ലാം നമുക്കറിയാം. അന്നേരം ഈ ഒരു സമയത്ത് സീറോ തൊട്ട് ടി പി വരെയുള്ള ആ ഒരു ടൈം ഇൻ്റർവെല്ലിൻ്റെ ഇടയിൽ നമ്മുടെ ആർ സി ലോ പാസ് ഫിൽറ്റർ എന്ന് പറയുന്നത് എന്താ? നമ്മളൊരു യൂണിറ്റ് സ്റ്റെപ്പ് സിഗ്നലെ ഇൻപുട്ട് കൊടുക്കുമ്പോൾ എങ്ങനെ ബിഹേവ് ചെയ്തു അതുപോലെ തന്നെയാണ് ഇവിടെയും ബിഹേവ് ചെയ്യുന്നത്. അന്നേരം യൂണിറ്റ് സ്റ്റെപ്പ് സിഗ്നൽ നമ്മളൊരു ആർ സി സർക്യൂട്ടിന് കൊടുത്ത സമയത്ത് നമ്മൾ എങ്ങനെ ബിഹേവ് ചെയ്തു എന്ന് നമ്മൾ കണ്ടു. നമ്മളൊരു ഹൈ വോൾട്ടേജ് കൊടുക്കുകയാണ് എന്ന് വെച്ചാൽ, ഒരു യൂണിറ്റ് സ്റ്റെപ്പ് സിഗ്നൽ എന്ന് വെച്ചാൽ നമുക്കറിയാലോ, യൂണിറ്റ് സ്റ്റെപ്പ് സിഗ്നൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ദാ എന്താണ് സീറോ തൊട്ട് ഇൻഫിനിറ്റി വരെ അതിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് വി എന്ന് പറയുന്ന വാല്യൂ ആയിരുന്നു അല്ലേ. ഇങ്ങനെ ഒരു സിഗ്നൽ നമ്മൾ കൊടുത്തപ്പോഴത്തേക്കും എന്താണ് സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ഹൈ വോൾട്ടേജ് നമ്മളിവിടെ അപ്ലൈ ചെയ്യുകയാണ്, ഇൻപുട്ടിൽ അപ്ലൈ ചെയ്യുകയാണ്. അന്നേരം ഹൈ വോൾട്ടേജ് അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും ഈ കപ്പാസിറ്റർ എന്ത് ചെയ്യാൻ തുടങ്ങും? ചാർജ് ചെയ്യാൻ തുടങ്ങും. നമ്മൾ ഔട്ട്പുട്ടിൽ എടുക്കുന്നത് ഏതിന് അക്രോസ് ആണ്? കപ്പാസിറ്ററിന് അക്രോസ് ആണ് ഔട്ട്പുട്ട് വോൾട്ടേജ് എടുക്കുന്നത്. അന്നേരം കപ്പാസിറ്റർ എങ്ങനെ ചാർജ് ചെയ്യുന്നു അതുതന്നെയാണ് നമ്മുടെ ഔട്ട്പുട്ട് വോൾട്ടേജ് ആയിട്ട് കിട്ടുന്നത്. അന്നേരം നമുക്ക് ആ സമയത്ത് യൂണിറ്റ് സ്റ്റെപ്പ് കൊടുത്ത സമയത്ത് നമുക്ക് കിട്ടിയ ഔട്ട്പുട്ട് വോൾട്ടേജ് എന്ന് പറയുന്നത് ഈ രീതിയിലുള്ള ഒരു ഔട്ട്പുട്ട് വോൾട്ടേജ് ആണ്. എന്ന് വെച്ചാൽ കപ്പാസിറ്റർ ചാർജ് ചെയ്യുന്നതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഒരു ഔട്ട്പുട്ട് വോൾട്ടേജ് ആണ് നമുക്ക് കിട്ടിയത്. അന്നേരം ഇവിടെയും അതേ രീതിയിലാണ്, സീറോ തൊട്ട് ടി പി വരെയുള്ള ടൈം ഇൻ്റർവെല്ലിൽ എന്താണ് ഈ യൂണിറ്റ് സ്റ്റെപ്പ് പോലെ തന്നെയാണ് ഇത് ബിഹേവ് ചെയ്യുന്നത്. അന്നേരം ഈ ഒരു ടൈം ഇൻ്റർവെല്ലിൽ യൂണിറ്റ് സ്റ്റെപ്പിൽ സംഭവിച്ചതുപോലെ കപ്പാസിറ്റർ എക്സ്പോണൻഷ്യലായിട്ട് ചാർജ് ചെയ്യുന്നു. അന്നേരം നമുക്ക് കിട്ടുന്ന ഔട്ട്പുട്ട് വേവ് ഫോമും എങ്ങനെ തന്നെ ആയിരിക്കും? എക്സ്പോണൻഷ്യലായിട്ടുള്ള ഒരു വേവ് ഫോം തന്നെ ആയിരിക്കും. ഓക്കെ, അന്നേരം ഈ ഒരു സമയം എന്ന് വെച്ചാൽ നമുക്ക് ഇവിടെ ഔട്ട്പുട്ട് ഞാൻ ഇങ്ങോട്ട് വരയ്ക്കുകയാണ്. ഔട്ട്പുട്ട് വേവ് ഫോം നമുക്ക് ഇവിടെ ഇങ്ങനെ കാണിക്കാം. ഔട്ട്പുട്ട് വേവ് ഫോം കാണിക്കാം. ദിസ് ഈസ് അവർ ഇൻപുട്ട്. ഇതാണ് നമ്മുടെ ഇൻപുട്ട്, ടി പി എന്ന് പറയുന്ന ഇൻപുട്ട്. ടി പി പൾസ് വിഡ്ത്തുള്ള വി ആംപ്ലിറ്റ്യൂഡുള്ള പൾസ് ഇൻപുട്ടാണ് ഈ കൊടുത്തിരിക്കുന്നത്. അന്നേരം ദിസ് ഈസ് അവർ ഇൻപുട്ട് വോൾട്ടേജ്. ഇതാണ് നമ്മുടെ ഇൻപുട്ട് വോൾട്ടേജ്. ഈ ഇൻപുട്ട് സിഗ്നൽ കൊടുക്കുമ്പോൾ എന്താണ്, സീറോ തൊട്ട് ടി പി വരെ, ഈ സീറോ തൊട്ട് ടി പി വരെയുള്ള ടൈം ഇൻ്റർവെല്ലിൽ ഇത് എന്തുപോലെ തന്നെ ആക്ട് ചെയ്യും? സ്റ്റെപ്പ് സിഗ്നൽ പോലെ തന്നെ ആക്ട് ചെയ്യും. അന്നേരം നമുക്ക് കിട്ടേണ്ടത് എങ്ങനെയായിരിക്കണം? എക്സ്പോണൻഷ്യലി ഗ്രോയിങ് ആയിട്ടുള്ള ഒരു കർവായിരിക്കണം. കാരണം എന്താ, സ്റ്റെപ്പ് സിഗ്നൽ നമ്മൾ ഈ ഒരു ആർ സി ലോ പാസ് സർക്യൂട്ടിനെ
ഇൻപുട്ട് ആയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ കപ്പാസിറ്റർ ഹൈ വോൾട്ടേജ് കൊടുക്കുമ്പോഴത്തേക്കും ഈ കപ്പാസിറ്റർ ചാർജ് ചെയ്യും. അങ്ങനെ കപ്പാസിറ്റർ ചാർജ് ചെയ്യുന്നത് എക്സ്പോണൻഷ്യലി ആണ്. അന്നേരം നമുക്കിവിടെയും എന്ത് തന്നെ കിട്ടും? ഒരു എക്സ്പോണൻഷ്യലി ഗ്രോയിങ് ആയിട്ടുള്ള ഒരു കർവ് തന്നെ നമുക്കിവിടെ ഔട്ട്പുട്ടിൽ കിട്ടും. അന്നേരം ഈ ഒരു ടൈം ഇൻ്റർവെലിൽ നമ്മുടെ ഔട്ട്പുട്ട് എന്ന് പറയുന്നത് എക്സ്പോണൻഷ്യലായിട്ട് ഗ്രോ ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അന്നേരം നോക്കെ, സീറോ തൊട്ട് ടി പി വരെയുള്ള ഈ ഒരു ടൈം ഇൻ്റർവെലിൽ നമ്മൾ ഈ സ്റ്റെപ്പ് സിഗ്നൽ കൊടുക്കുന്നതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഗ്രാഫ് തന്നെയാണ് ഇവിടെയും വരുന്നത്. അന്നേരം സീറോ തൊട്ട് ടി പി വരെയുള്ള ടൈം ഇൻ്റർവെലിൽ എക്സ്പോണൻഷ്യലായിട്ട് ഗ്രോ ചെയ്യുന്നതായിട്ട് കാണാൻ പറ്റും. അങ്ങനെ ഒരു പോയിൻറ്റിലെത്തി, ഈ പോയിൻറ്റിലെ വോൾട്ടേജ് വി പി ആണെന്നിരിക്കട്ടെ. എന്ന് വെച്ചാൽ ടി പി എന്ന് പറയുന്ന ടൈം ഇൻ്റർവെലിൽ വരുന്ന വോൾട്ടേജ് വി പി ആണെന്നിരിക്കട്ടെ. അപ്പോൾ നമുക്ക് ഇങ്ങനെ പറയാം, ദ റെസ്പോൺസ് ടു പൾസ് ഫോർ ടൈം ലെസ് ദാൻ ദ പൾസ് വിഡ്ത്ത്. എന്ന് വെച്ചാൽ ഈ പൾസ് വിഡ്ത്തിനെക്കാട്ടിയും ചെറിയ സമയത്ത്, എന്ന് വെച്ചാൽ സീറോ ടു ടി പി വരെ എടുത്തു കഴിഞ്ഞാൽ ഈസ് സെയിം ആസ് ദാറ്റ് ഫോർ സ്റ്റെപ്പ് ഇൻപുട്ട്. അന്നേരം ഈ ഒരു ടൈമിൽ എന്താണ് നമ്മുടെ ഔട്ട്പുട്ട് എന്ന് പറയുന്നത്? ഏതിൻ്റെ സെയിം തന്നെയായിരിക്കും? സ്റ്റെപ്പ് ഇൻപുട്ടിന് സെയിം തന്നെയായിരിക്കും. ബിക്കോസ് പൾസ് സിഗ്നൽ ഈസ് സെയിം ആസ് സ്റ്റെപ്പ് ഇൻപുട്ട് ഫോർ ടി ലെസ് ദാൻ ടി പി. അന്നേരം ഈ ടി പിക്ക് താഴെ, സീറോ ടു ടി പി വരെ, ഇത് പൾസ് ഇൻപുട്ട് എന്ന് പറയുന്നത് എന്തുപോലെ തന്നെ ഇരിക്കും? സ്റ്റെപ്പ് സിഗ്നൽ പോലെ തന്നെ ഇരിക്കും. ഓക്കെ, അന്നേരം നമുക്ക് ആ ഒരു ടൈം ഇൻ്റർവെൽ നമുക്ക് സ്റ്റെപ്പ് സിഗ്നൽ എങ്ങനെ റെസ്പോണ്ട് ചെയ്തു അതേപോലെയാണ് നമുക്ക് ഇവിടെയും ഔട്ട്പുട്ട് കിട്ടുന്നത്. ഹൗവർ അറ്റ് ദ എൻഡ് ഓഫ് ദ പൾസ്, ഈ ഒരു പൾസ് ഈ ടി പി എന്ന് പറയുന്ന സമയം കഴിയുമ്പോഴത്തേക്കും എന്താണ്, ടി പി എന്ന് പറയുന്ന സമയം കഴിയുമ്പോഴത്തേക്കും പൾസ് എങ്ങോട്ട് പോകും? സീറോയിലോട്ട് പോകും. എന്ന് വെച്ചാൽ ഇൻപുട്ട്, ഈ ടി പി എന്ന് പറയുന്ന സമയം കഴിയുമ്പോഴത്തേക്കും ഇൻപുട്ട് സീറോ ആയിത്തീരും. അന്നേരം ഔട്ട്പുട്ട് എന്ത് ചെയ്യണം? ഈ കപ്പാസിറ്റർ ചാർജ് ചെയ്ത ആ വാല്യൂ എന്ത് ചെയ്യണം? ഡ്രോപ്പ് ചെയ്യണം. എന്ന് വെച്ചാൽ കപ്പാസിറ്റർ എന്ത് ചെയ്യാൻ തുടങ്ങും? എക്സ്പോണൻഷ്യലായിട്ട് എന്ത് ചെയ്യാൻ തുടങ്ങും? ഡികേ ചെയ്യാൻ തുടങ്ങും, അല്ലെങ്കിൽ ഡിസ്ചാർജ് ചെയ്യാൻ തുടങ്ങും. ഓക്കെ, അന്നേരം എന്താ നോക്കെ, നമ്മളിവിടെ പൾസ് കൊടുത്തു. അന്നേരം ഈ പൾസ് കൊടുക്കുമ്പോഴത്തേക്കും സീറോ ടു ടി പി വരെ ഇത് എന്തുപോലെ ആക്ട് ചെയ്യും? സ്റ്റെപ്പ് സിഗ്നൽ പോലെ ആക്ട് ചെയ്യും. എന്ന് വെച്ചാൽ ഒരു വി എന്ന് പറയുന്ന ഒരു വോൾട്ടേജ് ആയിരിക്കും ഇൻപുട്ടിൽ വരുന്നത്. ആ വി എന്ന് പറയുന്ന വോൾട്ടേജ് വരുമ്പോഴത്തേക്കും ഈ കപ്പാസിറ്റർ ചാർജ് ചെയ്യാൻ തുടങ്ങും. അന്നേരം കപ്പാസിറ്റർ എക്സ്പോണൻഷ്യലി ചാർജ് ചെയ്യുന്നു. എക്സ്പോണൻഷ്യലി ചാർജ് ചെയ്ത് വി പി എന്ന് പറയുന്ന പോയിന്റിൽ എത്തുന്നു. അന്നേരം ഈ ടൈം പീരീഡ് ടി പി കഴിഞ്ഞു. പിന്നെ ടി പി കഴിയുമ്പോഴത്തേക്കും പൾസ് ഇൻപുട്ട് എന്ന് പറയുന്നത് പിന്നെ എന്താണ്? സീറോ ആണ്. അന്നേരം ഇൻപുട്ട് സീറോ ആയി, കപ്പാസിറ്റർ ചാർജ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. അന്നേരം ഇൻപുട്ട് വോൾട്ടേജ് സീറോ, ഇൻപുട്ട് വോൾട്ടേജ് സീറോ ആകുമ്പോഴത്തേക്കും കപ്പാസിറ്റർ എന്ത് ചെയ്യാൻ തുടങ്ങും? ഡിസ്ചാർജ് ചെയ്യാൻ തുടങ്ങും. അന്നേരം കപ്പാസിറ്റർ ഡിസ്ചാർജ് ചെയ്യുമ്പോഴത്തേക്കും ഔട്ട്പുട്ട് എക്സ്പോണൻഷ്യലായിട്ട് ഡികേ ചെയ്യും. ഔട്ട്പുട്ട് എന്ത് ചെയ്യും? എക്സ്പോണൻഷ്യലായിട്ട് എന്ത് ചെയ്യുന്നതായിട്ട് കാണാൻ പറ്റും? ഡികേ ചെയ്യുന്നതായിട്ട് കാണാൻ പറ്റും. അന്നേരം ഔട്ട്പുട്ട് എക്സ്പോണൻഷ്യലായിട്ട് നമുക്ക് ഡികേ ചെയ്യുന്നത് നോക്കാം. ഔട്ട്പുട്ട് ഇവിടുന്ന് എക്സ്പോണൻഷ്യലായിട്ട് എന്ത് ചെയ്യുന്നു? ഡികേ ചെയ്ത് പോകുന്നു. ഓക്കെ, ഔട്ട്പുട്ട് എക്സ്പോണൻഷ്യലായിട്ട് ഡികേ ചെയ്ത് പോകുന്നതായിട്ട് കാണാം. അങ്ങനെ ഡികേ ചെയ്ത് ഔട്ട്പുട്ടിൻ്റെ വാല്യൂ എന്തെത്തുന്നു? സീറോ എന്ന് പറയുന്ന വാല്യൂ എത്തുന്നു. ഇനി നമുക്ക് ഇവിടുത്തെ ഔട്ട്പുട്ടിൻ്റെ ഇക്വേഷൻ കണ്ടുപിടിക്കാം. വി പിയിലെ ഔട്ട്പുട്ടിൻ്റെ ഇക്വേഷൻ കണ്ടുപിടിക്കാം. അതേപോലെ നമ്മുടെ എന്താണ് ഈ ടി പിക്ക് ശേഷം, എന്ന് വെച്ചാൽ ഗ്രേറ്റർ ദാൻ ടി പി വരുമ്പോഴുള്ള ഔട്ട്പുട്ടിൻ്റെ ഇക്വേഷൻ കണ്ടുപിടിക്കാം. അന്നേരം എന്താ നോക്കേ, ഇവിടുത്തെ ഔട്ട്പുട്ടിൻ്റെ ഇക്വേഷൻ എന്ന് വെച്ചാൽ സീറോയ്ക്കും ടി പിക്കും ഇടയിലുള്ള ഔട്ട്പുട്ടിൻ്റെ ഇക്വേഷൻ എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ പഠിച്ച സ്റ്റെപ്പ് സിഗ്നലിൻ്റെ കേസിലുള്ള ഔട്ട്പുട്ടിൻ്റെ ഇക്വേഷൻ്റെ സെയിം തന്നെയാണ്. ടി പി കഴിയുമ്പോഴത്തേക്കുമുള്ള ഔട്ട്പുട്ടിൻ്റെ ഇക്വേഷൻ എന്ന് പറയുന്നത് നമ്മൾ ഹൈപാസിൻ്റെ കേസിൽ, ഹൈപാസ് ഫിൽട്ടറിൻ്റെ കേസിൽ നമ്മൾ പറഞ്ഞു കപ്പാസിറ്റർ ചാർജ് ചെയ്യുന്നതിന് കറസ്പോണ്ടിങ് ആയിട്ട് ഔട്ട്പുട്ട് ഡികേ ചെയ്യുന്നു എന്നുള്ള കാര്യം നമ്മൾ പറഞ്ഞു. ഡൗട്ടുള്ളവർ ഹൈപാസിൻ്റെ സ്റ്റെപ്പ് സിഗ്നലിൻ്റെ അനാലിസിസ് നോക്കിയാൽ അതങ്ങനെ മനസ്സിലാവും കേട്ടോ. അന്നേരം അവിടെ എന്താണ് നമ്മുടെ ഔട്ട്പുട്ട് ഡികേ ചെയ്യുന്നു എന്ന് പറഞ്ഞു. അന്നേരം ഈ ഒരു സിഗ്നൽ എന്ന് പറയുന്നത് നമ്മൾ അവിടെ പഠിച്ച എക്സ്പോണൻഷ്യലായിട്ട് എന്താണ് ഔട്ട്പുട്ട് ഡികേ ചെയ്യുന്നതിന് സെയിം തന്നെയാണ് നമ്മുടെ ഈ കപ്പാസിറ്ററിൻ്റെ ഡിസ്ചാർജിങ് ഇക്വേഷൻ. അന്നേരം നമുക്ക് രണ്ടിടത്തെയും ഔട്ട്പുട്ടിൻ്റെ ഇക്വേഷൻസ് നമുക്ക് എഴുതാം. അന്നേരം നമുക്ക് ആദ്യം അറ്റ് ടി ലെസ് ദാൻ ടി പി, ടി പിയെക്കാട്ടിയും കുറവായിരിക്കുമ്പോൾ ഉള്ള വാല്യൂ എന്ന് പറയുന്നത് എന്തിന് സെയിം തന്നെയാണ്? നമ്മുടെ സ്റ്റെപ്പ് സിഗ്നലിന് സെയിം തന്നെയാണ്. അന്നേരം വി ഔട്ടിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് എന്തായിരിക്കും? വി ഔട്ട് ഈസ് ഈക്വൽ ടു ബി ഇൻറ്റു വൺ മൈനസ് ഇ റേസ്റ്റ് മൈനസ് ടി ഡിവൈഡഡ് ബൈ ആർ സി. ഇ റേസ്റ്റ് മൈനസ് ടി ഡിവൈഡഡ് ബൈ ആർ സി. ഇനി നമുക്ക് അറ്റ് ടി ഈസ് ഈക്വൽ ടു ടി പി, ടി ഈസ് ഈക്വൽ ടു ടി പി എന്ന് പറയുന്ന പോയിന്റിൽ, ഇതാ നോക്കേ, ഈ ടി ഈസ് ഈക്വൽ ടു ടി പി എന്ന് പറയുന്ന പോയിന്റിൽ, ടി ഈസ് ഈക്വൽ ടു ടി പി എന്ന് പറയുന്ന ആ പോയിന്റിൽ നമുക്ക് കിട്ടുന്ന വോൾട്ടേജാണ് വി പി അല്ലേ. നമുക്ക് കിട്ടുന്ന വോൾട്ടേജ് നമുക്ക് എന്തായിട്ട് എടുക്കാം? വി പി ആയിട്ട് എടുക്കാം. ഈ ഒരു പോയിന്റിലെ വോൾട്ടേജ് വി പി ആയിട്ട് എടുക്കാം. അങ്ങനെയാണെങ്കിൽ വി പി എന്ന് പറയുന്ന വോൾട്ടേജ് നമുക്ക് എഴുതാം വി പി
അല്ലെങ്കിൽ വി ഔട്ട്, വി ഔട്ട് ഈക്വൽ ടു വി പി ഇസ് ഈക്വൽ ടു എന്താണ്, വി ഇൻറ്റു വൺ മൈനസ് ഇ റേസ് ടു മൈനസ് ടി പി ഡിവൈഡഡ് ബൈ ആർ സി എന്ന് എഴുതാം. ഓക്കെ, ഇനി എന്താ നോക്കേ, ഇനി ടി ഗ്രേറ്റർ ദാൻ ടി പി. ടി ഗ്രേറ്റർ ദാൻ ടി പിയിൽ നമ്മൾ ഏത് ഏതിൻ്റെ സെയിമാണ് ഇവിടെ നമുക്ക് കിട്ടിയിരിക്കുന്ന കർവ്. നമുക്ക് കിട്ടിയിരിക്കുന്ന കർവ് എന്ന് പറയുന്നത് എന്താ, നമ്മുടെ ഹൈപാസിൻ്റെ കേസിൽ സ്റ്റെപ്പ് സിഗ്നൽ കൊടുത്തപ്പോൾ എക്സ്പോണൻഷ്യലായിട്ട് ഡി കെ ചെയ്യുന്നു എന്ന് പറഞ്ഞു. ഇവിടെ ഇവിടെയും അത് തന്നെയാണ് സംഭവിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ പൾസ് സീറോയിലോട്ട് പോകുമ്പോൾ, ഇൻപുട്ട് സീറോയിലോട്ട് പോകുമ്പോൾ ഈ കപ്പാസിറ്റർ എന്ത് ചെയ്യുകയാണ് ചെയ്യുന്നത്, കപ്പാസിറ്റർ ഡിസ്ചാർജ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അന്നേരം നമ്മുടെ ഔട്ട്പുട്ട് വോൾട്ടേജും അതിനെ കറസ്പോണ്ടിങ് ആയിട്ട് കുറഞ്ഞ് വരും. അന്നേരം നമുക്ക് ഇവിടെയും അതേ രീതിയിൽ തന്നെ നമുക്ക് എഴുതാം ഔട്ട്പുട്ട് വോൾട്ടേജിൻ്റെ ഇക്വേഷൻ. നമ്മൾ അന്നേരം പഠിച്ച ആ സെയിം ഇക്വേഷൻ എന്താണ് വി ഔട്ട് ഈസ് ഈക്വൽ ടു എന്താണ് വി ഇ റേസ് ടു മൈനസ് ടി വൈ ആർ സി. അങ്ങനെയല്ലേ, നമ്മൾ ആ ഡിസ്ചാർജിങ്ങിൻ്റെ കേസിലുള്ള ഇക്വേഷൻ നമ്മൾ പഠിച്ചത് എന്താണ്, വി ഔട്ട് ഈസ് ഈക്വൽ ടു വി ഇ റേസ് ടു മൈനസ് ടി ബൈ ആർ സി. ഓക്കെ, അതേപോലെ നമുക്ക് ഇവിടെ എഴുതാം വി ഇ റേസ് ടു മൈനസ്, ഇവിടുത്തെ ടിയുടെ വാല്യൂ എന്ന് പറയുന്നത്, ടി എന്ന് പറയുന്നത് ഇതാ ഇവിടം തൊട്ട് ഇങ്ങോട്ടാണ്, എന്ന് വെച്ചാൽ സി ടി പി തൊട്ട് ഗ്രേറ്റർ ദാൻ ആയിട്ടുള്ള വാല്യൂ ആണ്. അന്നേരം നമുക്ക് ഇവിടുത്തെ ടിയുടെ വാല്യൂ നമുക്ക് ഇതാ ഈ രീതിയിൽ എഴുതാം. എന്താ ഇത് ഈ ഡി കെ ചെയ്ത് ഇതാ ഇവിടെ എത്തുന്നു. ഈ ടോട്ടൽ ടൈം ഇൻ്റർവെൽ ഇവിടം തൊട്ട് ഇവിടം വരെയുള്ള ഈ സീറോ എത്തുന്നത് വരെയുള്ള ടൈം ഇൻ്റർവെൽ ടി ആണെങ്കിൽ, ഈ ഒരു ടൈം ഇൻ്റർവെൽ ഇതാ ഈ ടി പി തൊട്ട് ഇതാ ഇങ്ങോട്ട് ഇതാ ഇത്രയും ടൈം ഇൻ്റർവെൽ ഇവിടം തൊട്ട് ഇവിടം വരെയുള്ള ടൈം ഇൻ്റർവെൽ കണ്ടുപിടിക്കാൻ നമ്മൾ എന്ത് ചെയ്താൽ മതി, ടി മൈനസ് ടി പി ചെയ്താൽ മതി. എന്ന് വെച്ചാൽ ഈ ടോട്ടൽ ടൈം ഇൻ്റർവെൽ ടി ആണെങ്കിൽ ഇതാ ഇവിടുന്ന് ഇവിടം വരെയുള്ളതല്ലേ, ഇത്രയല്ലേ ടി പി എന്ന് പറയുന്നത്, ടി പി എന്ന് പറയുന്നത്. അന്നേരം ഈ ടോട്ടലിൽ നിന്ന് ഈ ടോട്ടലിൽ നിന്ന് ഈ ഒരു ടി പി എന്ന് പറയുന്ന ടൈം ഇൻ്റർവെൽ കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഇവിടം തൊട്ട് ഇത് സീറോ എത്തുന്നത് വരെ, ടി പി തൊട്ട് ഔട്ട്പുട്ട് സീറോ എത്തുന്നത് വരെയുള്ള ടൈം ഇൻ്റർവെൽ കിട്ടാം. അന്നേരം നമ്മൾ ആ വാല്യൂ ഇവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താൽ മതി. അന്നേരം വി ഇ റേസ് ടു മൈനസ് ടി മൈനസ് ടി പി ഡിവൈഡഡ് ബൈ ടി മൈനസ് ടി പി ഡിവൈഡഡ് ബൈ ആർ സി. സോ ദിസ് ഈസ് ദി ഔട്ട്പുട്ട് വോൾട്ടേജ് ഇക്വേഷൻ വെൻ ടി ഗ്രേറ്റർ ദാൻ ടി പി. അത് ശ്രദ്ധിക്കാം, ഒരു ആർ സി ലോ പാസ് ഫിൽട്ടറിന് നമ്മളൊരു പൾസ് ഇൻപുട്ട് കൊടുക്കുമ്പോൾ എങ്ങനെ വർക്ക് ചെയ്യുന്നു എന്നാണ്. അന്നേരം നമ്മുടെ പൾസ് സിഗ്നൽ അറിയാം. പൾസ് സിഗ്നൽ എന്ന് പറയുന്നത് സീറോ തൊട്ട് ടി പി വരെ, അതിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് വി ആണ്. അത് ടി പിക്ക് ഗ്രേറ്റർ ദാൻ, അതിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് സീറോ ആയിരിക്കും. അന്നേരം ഈ ഒരു സിഗ്നൽ നമ്മൾ ഇതിന് ഇൻപുട്ടായിട്ട് കൊടുക്കുകയാണ്. അന്നേരം എന്താ നോക്കേ, സീറോ തൊട്ട് ടി പി വരെയുള്ള സമയത്ത് ഈ ഒരു സിഗ്നൽ എന്ന് പറയുന്നത് സ്റ്റെപ്പ് സിഗ്നൽ പോലെ തന്നെ ആക്ട് ചെയ്യും. അന്നേരം സ്റ്റെപ്പ് സിഗ്നൽ നമ്മളൊരു ലോ പാസ് ഫിൽട്ടറിന് കൊടുക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് പഠിച്ചു. എന്ന് വെച്ചാൽ ഇതാ ഇത്രയും ഒരു ടി പി വരെയുള്ള ടി പി തൊട്ട് സീറോ തൊട്ട് ടി പി വരെയുള്ള സമയത്ത് ഇതിനൊരു വി എന്ന് പറയുന്ന ഒരു ഹൈ വാല്യൂ ആണുള്ളത്. അന്നേരം ഇവിടെ ഒരു വി എന്ന് പറയുന്ന ഹൈ വാല്യൂ വോൾട്ടേജ് കൊടുക്കുമ്പോൾ ഈ കപ്പാസിറ്റർ എന്ത് ചെയ്യാൻ തുടങ്ങും, ചാർജ് ചെയ്യാൻ തുടങ്ങും. അന്നേരം സീറോ തൊട്ട് ടി പി വരെ ഈ കപ്പാസിറ്റർ എന്ത് ചെയ്യുന്നു, ചാർജ് ചെയ്യുന്നു. കപ്പാസിറ്റർ ചാർജ് ചെയ്യുന്നത് എങ്ങനെയാണ്, എക്സ്പോണൻഷ്യലിയാണ്. അന്നേരം നമുക്ക് കിട്ടുന്ന ഗ്രാഫ് എന്ന് പറയുന്നത് ഈ രീതിയിൽ എന്താണ് ഇൻക്രീസ് ചെയ്ത് പോകുന്ന ഒരു ഗ്രാഫാണ് നമുക്ക് കിട്ടുന്നത്. അങ്ങനെ അത് ഇൻക്രീസ് ചെയ്ത് വി പി എന്ന് പറയുന്ന പോയിന്റിലെത്തി. വി പി എന്ന് പറയുന്ന പോയിന്റിലെത്തിയപ്പോഴത്തേക്കും എന്ത് സംഭവിച്ചു, ടി പി എന്ന് പറയുന്ന പോയിന്റ് വരെ ആ രീതിയിൽ ഇൻക്രീസ് ചെയ്തു. അവിടുത്തെ വോൾട്ടേജ് വി പി എന്നിരിക്കട്ടെ. അന്നേരം ഈ ടി പി എന്ന് പറയുന്ന പോയിന്റ് എത്തിയപ്പോഴത്തേക്കും എന്ത് സംഭവിച്ചു, ഈ വിയിൽ നിന്ന് ഔട്ട്പുട്ട് ഇൻപുട്ട് വാല്യൂ എന്ന് പറയുന്നത് സീറോയിലോട്ട് മാറി. അന്നേരം ഇൻപുട്ട് പെട്ടെന്ന് സീറോയിലോട്ട് സ്വിച്ച് ചെയ്തു. അന്നേരം നമ്മൾ നേരത്തെ പഠിച്ചു കപ്പാസിറ്ററിന് സഡൻ ചേഞ്ചസിനെ ഒപ്പോസ് ചെയ്യാനുള്ള കഴിവില്ല. അതുകൊണ്ട് കപ്പാസിറ്റർ എന്താണ് സ്ലോ ആയിട്ടായിരിക്കും ബിഹേവ് ചെയ്യുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇൻപുട്ട് സഡനായിട്ട് സീറോയിലോട്ട് മാറുമ്പോഴത്തേക്കും കപ്പാസിറ്റർ എന്ത് ചെയ്യാൻ തുടങ്ങും, പെയ്യെ ഡിസ്ചാർജ് ചെയ്യാൻ തുടങ്ങും. അന്നേരം ഇവിടുന്ന് സ്ലോ ആയിട്ട് കപ്പാസിറ്റർ ഡിസ്ചാർജ് ചെയ്യാൻ തുടങ്ങും. അന്നേരം കപ്പാസിറ്റർ ഡിസ്ചാർജ് ചെയ്യുന്നത് എക്സ്പോണൻഷ്യലിയാണ്. അന്നേരം എക്സ്പോണൻഷ്യലി ഡീകെയിങ് ആയിട്ടുള്ള ഒരു കർവ് നമുക്കിവിടെ കിട്ടും ടി പിക്ക് ഗ്രേറ്റർ ആകുമ്പോൾ. അന്നേരം അത് എവിടം വരെ ഡീകെ ചെയ്ത് അതിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് സീറോ വരെ എത്തും. ഓക്കെ, അന്നേരം ഈ ഒരു കർവ് എന്ന് പറയുന്നത് ഏതിന് സെയിം തന്നെയാണ്, നമ്മളൊരു സ്റ്റെപ്പ് സിഗ്നൽ ഒരു ഹൈ പാസ് ഫിൽട്ടറിന് കൊടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് എക്സ്പോണൻഷ്യലി ഡീകെയിങ് കർവാണ്. അന്നേരം ഇതിൻ്റെ ഇക്വേഷൻ എന്ന് പറയുന്നത് ഏതിന് സെയിം തന്നെയാണ്, ആ സ്റ്റെപ്പ് സിഗ്നൽ അതിന് കൊടുത്ത സമയത്തുള്ള ഔട്ട്പുട്ട് വോൾട്ടേജിൻ്റെ ഇക്വേഷൻ തന്നെയാണ്. അന്നേരം നമുക്ക് രണ്ടിൻ്റെയും കേസിലുള്ള ഔട്ട്പുട്ട് വോൾട്ടേജിൻ്റെ ഇക്വേഷൻ എഴുതാം. നമുക്ക് ഇവിടുത്തെ ഈ എക്സ്പോണൻഷ്യലി ഗ്രോയിങ് ആയിട്ടുള്ള ഔട്ട്പുട്ട് വോൾട്ടേജിൻ്റെ ഇക്വേഷൻ എന്ന് പറയുന്നത് നമുക്ക് ഈ രീതിയിൽ എഴുതാം. ആ ഇക്വേഷൻ എന്ന് പറയുന്നത് എന്താണ്, വി ഇൻറ്റു എന്താണ് വൺ മൈനസ് വി ഇൻറ്റു, ഇവിടുത്തെ ഇക്വേഷൻ എന്ന് പറയുന്നത് എന്താണ്, വി ഇൻറ്റു വൺ മൈനസ് ഇ റേസ് ടു മൈനസ് ടി ബൈ ആർ സി. ഇതാണ്.
അത് ടി പി എന്ന് പറയുന്ന പോയിന്റിൽ എത്തിയപ്പോഴത്തേക്കും നമുക്ക് കിട്ടിയത് വി പി എന്ന് പറയുന്നത് നമുക്ക് എന്തെന്ന് കിട്ടി വി ഇറേസ് വി ഇൻറ്റു എന്താണ് വൺ മൈനസ് ഇറേസ് ടു മൈനസ് ടി പി ഡിവൈഡഡ് ബൈ ആർ സി എന്ന് കിട്ടി. ഇനി ഇതാ ഇവിടുന്ന് ഇതെന്ത് ചെയ്യുകയാണ് ഡി കെ ചെയ്യുകയാണ്. അത് ഏതിൻ്റെ സെയിം ആണ്? ഹൈപാസിൻ്റെ കേസിൽ നമ്മൾ പഠിച്ച സെയിം ഇക്വേഷനാണ്. അത് ഔട്ട്പുട്ടിൻ്റെ ഇക്വേഷൻ എന്ന് പറയുന്നത് വി ഔട്ട് ഈസ് ഈക്വൽ ടു വി ഇൻറ്റു ഇറേസ് ടു മൈനസ് ടി ബൈ ആർ സി. ഇവിടുത്തെ ടി എന്ന് പറയുന്നത് ഇതാ ഇവിടം തൊട്ട് ഈ ഒരു പോയിൻ്റ് തൊട്ട് ഇവിടം വരെയുള്ളതാണ്. അത് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ടോട്ടൽ ടൈം ഇൻ്റർവെൽ നമുക്ക് ടി ആയിട്ട് എടുക്കാം. ടോട്ടൽ ടൈം ഇൻ്റർവെൽ ടി ആയിട്ട് എടുത്താൽ ടി മൈനസ് ടി പി എന്ന് പറയുന്നതായിരിക്കും ഈ ഇത്രയും ഡിസ്റ്റൻസ്. അന്നേരം നമുക്ക് ആ ടൈം ഇൻ്റർവെൽ നമുക്ക് അങ്ങനെ ഏതാണ് ടി മൈനസ് ടി പി ഡിവൈഡഡ് ബൈ ആർ സി. സോ ഈ രീതിയിൽ ആയിരിക്കും നമുക്ക് ഒരു പൾസ് ഇൻപുട്ട് കൊടുക്കുമ്പോൾ നമ്മുടെ ആർ സി ലോ പാസ് ഫിൽറ്റർ ബിഹേവ് ചെയ്യുന്നത്. എല്ലാവർക്കും ഈ ഒരു ലെക്ചർ മനസ്സിലായെന്ന് കരുതുന്നു. അടുത്ത ക്ലാസ്സുമായി കാണാം. സി യു.